വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഭൂരിഭാഗം പേരും പെറ്റ് ലവേഴ്സാണ്. ഞങ്ങളോട് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്യണത് പെറ്റ്സ് റിലേറ്റഡ് വീഡിയോസ് ചെയ്യണം എന്നാണ്. അപ്പം ഞങ്ങൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കിളികളെ മേടിക്കാനായിട്ട് ഇവിടെ വന്നേക്കണേണ്. ഇത് സ്ഥലം നെട്ടൂരാണ്. നമ്മുടെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു പെറ്റ് ഷോപ്പാണ്. പെറ്റ് സൈവ് എന്നാണ് ഈ പെറ്റ് ഷോപ്പിൻ്റെ പേര്. അപ്പം നമുക്കില്ല കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് പെറ്റ് ഷോപ്പിൻ്റെ ഉൾവശം. ഇവിടെ ഒരുപാട് ടൈപ്പ് ബേഡ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിനെ മേടിക്കുന്നതാണ്. അതാവുമ്പോൾ നമ്മുടെ ബഡ്ജീസിൻ്റെ ഒപ്പം ഒരേ കൂട്ടി തന്നെ ഇടാം. പിന്നെ ഫുഡൊക്കെ ആണെങ്കിലും ഒരേ ഫുഡ് തന്നെയാണ് അവർക്ക്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ആഫ്രിക്കൻ ലവ് ബേഡ്സ് തന്നെ ഉണ്ട്. അപ്പോൾ അതാണ് ഞങ്ങൾ മേടിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇത് ഏത് ടൈപ്പ് ക്യാറ്റാണ്? പേർഷ്യൻ ക്യാറ്റാണ്. ഡോൾ സൈസ് ആണ്. പേർഷ്യൻ ക്യാറ്റിൽ തന്നെ ഡോൾ സൈസ് ഉണ്ട്, പഞ്ച് സൈസ് ഉണ്ട്, സെമി പഞ്ച് ഉണ്ട്. അങ്ങനെ 3 വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഡോൾ സൈസ് ആണത്. ഡോൾ ഫേസ്. ഡോൾ ഫേസ്. അപ്പോൾ ഇതിന് എങ്ങനെ റേറ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് 8,000 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 8,000 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതൊക്കെ ഇത് അഡൽറ്റാണ്, അഡൽറ്റ് മെയിലാണ്. ഇതൊക്കെ വരുമ്പോൾ 12,000. ചെറുതാവുമ്പോൾ കിറ്റൻസ് വരുമ്പോൾ 8,000 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇവിടെ ഒരുപാട് ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കിളികൾ നമ്മുടെ ഫിഞ്ചസൊക്കെ തുടങ്ങി പോക്കറ്റ് വരെ ഉണ്ട്. ഞങ്ങൾ ആദ്യം ഒരു ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവാണ് ഇവിടെ കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ മേടിക്കണോ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചൊക്കെ വന്നപ്പോഴേക്കും അത് വിറ്റുപോയി. ഒരു ചെറിയൊരു ഷോപ്പാണെങ്കിലും ഇവിടെ ഇല്ലാത്തൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാ ടൈപ്പ് കിളികളായാലും അക്യൂറിയത്തിലിടുന്ന ഫിഷ്, മുയൽ, പിന്നെ ഹാംസ്റ്റർ, അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ പെറ്റ്സിനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹമില്ലേ, ഞങ്ങൾ കാണിച്ചു തരാം. നമുക്കിപ്പോൾ എല്ലാ വെറൈറ്റീസും വരുന്നുണ്ട്. ലവ് ബേർഡ്സ് മുതൽ നമുക്ക് മക്കാവോസ് വരെ വരുന്നുണ്ട്. ഇപ്പോൾ ഷോ ബഡ്ജീസ്, ലവ് ബേർഡ്സിൽ തന്നെ പല വെറൈറ്റീസ് വരുന്നുണ്ട്. ആഫ്രിക്കൻ വെറൈറ്റീസ്, കോണിയോർ വെറൈറ്റീസ്, പല കളേഴ്സ്, അങ്ങനെ വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ കോണിയോർ വെറൈറ്റീസ് വരുന്നുണ്ട്. ഗ്രാസ് പാരക്കീറ്റ്സ് വരുന്നുണ്ട്. പിന്നെ റോഡൻസ് വരുന്നുണ്ട്. ഹാംസ്റ്റേഴ്സ്, ജെർബിൾസ്, ഗിനിപ്പിഗ്, ഫാൻസി കോഴീസാണ്. ഫാൻസി കോഴീസ് വരുന്നുണ്ട്. അല്ല, ബ്രീഡിങ്ങിനും അങ്ങനെയായിട്ട് വളർത്തണം. പെറ്റായിട്ടല്ല, ഹൗസ് പർപ്പസിനായിട്ട് യൂസ് ചെയ്യണം കോഴീസ്. ഇത് ഫെസൻസ് ആണ്. ഇത് ചൈനീസ് കോഴിയാണ്. ഇത് ഷോ പർപ്പസിന് യൂസ് ചെയ്യണേ. പിന്നെ ഇവിടെ ബോർഡിങ് നമുക്കിപ്പോൾ ഫെസിലിറ്റി ഇല്ല. നമ്മളൊരു ഫ്രണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കോണ്ടാക്ട് ഷെയർ ചെയ്ത് കൊടുക്കും. ബാക്കി പിന്നെ സപ്ലിമെൻറ്റ്സും ഫുഡും ആക്സറീസും എല്ലാം ഉണ്ട്. ഹാൻഡ് ഫീഡിങ് ഫോർമുല A19 വരുന്നുണ്ട്. പിന്നെ ഡെൽ നേച്ചർ വരുന്നുണ്ട്. ടോയ്സും ആക്സറീസും ബേർഡ്സിൻ്റെ, ക്യാറ്റ്സിൻ്റെ, പിന്നെ ഡോഗ്സിൻ്റെ ഉണ്ട്. പിന്നെ ഫിഷ് ആക്സറീസും ഫിഷും ഉണ്ട്. അപ്പോൾ പെറ്റ്സിനെയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകളൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണാം.